Good morning, students. Today we are dealing with the topic brainstorming. Simple aayittulla topic aanu. Let's begin. Brainstorming is a pre-writing activity. Brainstorming ennathoru pre-writing activity aanu, allengil oru pre-writing technique aanu. Pre-writing ennu parnal endayirunnu, aa topic nammal already cover cheythu kazhinjathaanu. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ റൈറ്റിംഗ് ആരംഭിക്കുന്നതിന് മുമ്പുള്ള സ്റ്റേജിനെയാണ് നമ്മൾ പ്രീ റൈറ്റിംഗ് എന്ന് പറയുന്നത്. സിമിലർലി റൈറ്റിംഗ് ആരംഭിക്കുന്നതിന് മുമ്പുള്ള ഒരു പ്രീ റൈറ്റിംഗ് പ്രോസസ്സാണ് ബ്രെയിൻ സ്റ്റോമിങ്. പ്രീ റൈറ്റിംഗ് പ്രോസസ്സിനെ എഴുത്ത് ആരംഭിക്കുന്നതിന് മുമ്പേ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ബ്രെയിൻ സ്റ്റോമിങ് എന്ന് പറയുന്നത്. It is a group activity conducted at the beginning of a project to generate ideas. അതായത് നമ്മൾ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കാനായി ഒരു ടോപ്പിക് സെലക്ട് ചെയ്യും. ഇത്തരത്തിലൊരു ടോപ്പിക് സെലക്ട് ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മുടെ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനായി നമ്മൾ സെലക്ട് ചെയ്ത ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ്സുകൾ കണ്ടെത്തണം. ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള ഐഡിയാസ്, സബ് ടോപ്പിക്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കണ്ടെത്തി തയ്യാറാക്കി വയ്ക്കുന്ന പ്രക്രിയയാണ് നമ്മൾ ബ്രെയിൻ സ്റ്റോമിങ് എന്ന് പറയുന്നത്. ഓക്കെ, കുറച്ചുകൂടി വ്യക്തമാകാനായിട്ട് ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ കടന്നുപോയ നമ്മുടെ ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ, പ്രത്യേകിച്ച് മലയാളം പീരീഡ്സിലൊക്കെ, നമ്മുടെ മലയാളം ടീച്ചർ നമുക്കൊരു ആസ്വദനക്കുറിപ്പ് എഴുതാനോ അല്ലെങ്കിൽ ഉപന്യാസ രചനയ്ക്കോ ടോപ്പിക് തന്നിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ബെഞ്ച് വൈസായി നമ്മൾ തിരിഞ്ഞിരുന്ന അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഗ്രൂപ്പുകളാക്കിയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് അവർ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. അന്നേരം ഓരോ സ്റ്റുഡൻസും അവരുടെ മൈൻഡിൽ വരുന്ന പോയിൻറ്സുകളെല്ലാം പറയും. ഇത്തരത്തിൽ ഗ്രൂപ്പിലെ ഓരോ കുട്ടികളും പറയുന്ന പോയിൻറ്സ്, അതുപോലെ തന്നെ പരസ്പര ചർച്ചയിലൂടെ കിട്ടുന്ന പോയിൻറ്സുകളെല്ലാം നമ്മൾ റഫായിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്ത് വയ്ക്കും. ശേഷം നമ്മൾ ഈ പോയിൻറ്സുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ആസ്വദനക്കുറിപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഉപന്യാസം എഴുതാൻ ആരംഭിക്കുന്നത്. സോ ഈ ഒരു സെയിം പ്രോസസ്സിനെ തന്നെയാണ് നമ്മൾ ബ്രെയിൻ സ്റ്റോമിങ് എന്ന് പറയുന്നത്. നമുക്കൊരു ടോപ്പിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക, അതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുക, എന്നിട്ട് ആ ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള പോയിൻസും പുതിയ ഐഡിയാസും സബ് ടോപ്പിക്സും എല്ലാം കണ്ടെത്തി അവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുത്ത് ആരംഭിക്കുക. ഓക്കെ, ബിഫോർ സ്റ്റാർട്ട് റൈറ്റിംഗ് ഇറ്റ് ഈസ് എസെൻഷ്യൽ ഫോർ യു ടു ഗ്യാദർ ഐഡിയാസ് ആൻഡ് ഗെറ്റ് ഇൻ ടു ദ ഹാർട്ട് ഓഫ് യുവർ സബ്ജെക്ട്. നമ്മൾ എഴുത്ത് ആരംഭിക്കുന്നതിന് മുമ്പേ ബ്രെയിൻ സ്റ്റോമിങ് പ്രോസസ്സിലൂടെ കടന്നു പോകണമെന്നത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് പറയുന്നത്. കാരണം എങ്കിലും നമുക്ക് നമ്മുടെ ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള പോയിൻസുകളോ ഐഡിയാസോ ഗ്യാദർ ചെയ്യാൻ കഴിയുകയുള്ളൂ. ആ ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അവയെക്കുറിച്ചിട്ടുള്ള പുതിയ പുതിയ ഐഡിയാസ് ലഭിക്കുകയുള്ളു. ഓക്കെ, നെക്സ്റ്റ്, ദ ഫോളോവിങ് ആക്ടിവിറ്റീസ് വിൽ ഹെൽപ്പ് ജനറേറ്റ് ഐഡിയാസ് ഫോർ യുവർ എസ്സേ. ഇനി ഇത്തരത്തിൽ പോയിൻസുകളും ഐഡിയാസും ഒക്കെ കണ്ടെത്തുന്നതിനുള്ള ബ്രെയിൻ സ്റ്റോമിങ് ആക്ടിവിറ്റീസ് എന്തൊക്കെയെന്ന് ഇവിടെ നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് പോയിന്റ് എന്താണെന്ന് നോക്കാം. ബ്രെയിൻ സ്റ്റോം അറൌണ്ട് ദ കീവേർഡ്. Take a sheet of paper and write the keyword of your essay at the center and circle it. Draw arrows from the circle and write as many words as you can remember related to your keyword. ഈ ഫസ്റ്റ് പോയിന്റിൽ എന്താണ് പറയുന്നത്? നമ്മുടെ ടോപ്പിക് എന്താണോ, നമ്മൾ എസ്സേ എഴുതാൻ സെലക്ട് ചെയ്തിട്ടുള്ള ടോപ്പിക് എന്താണോ, അതൊരു പേപ്പറിൻ്റെ സെൻറ്ററിൽ എഴുതിയിട്ട് അതിന് സർക്കിൾ ചെയ്യുക. എന്നിട്ട് ആരോസ് ഇട്ടുകൊണ്ട് ആ ടോപ്പിക്കുമായി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കീവേഡ്സും എഴുതി വയ്ക്കുക. അതായത് സിമ്പിളാണ്, നമ്മുടെ പദസൂര്യൻ അറിയാലോ. ഒരു വാക്ക് നമ്മൾ സെൻറ്ററിൽ എഴുതിയിട്ട് സർക്കിൾ ചെയ്യും, എന്നിട്ട് ആ വാക്കുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എന്താണ് ആരോ ഇട്ടുകൊണ്ട് എഴുതി വയ്ക്കും അല്ലേ. അത് തന്നെയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ ടോപ്പിക് എഴുതി അതിനെ സർക്കിൾ ചെയ്ത് ആ ടോപ്പിക് റിലേറ്റഡ് ആയ ഐഡിയാസ് ആരോ ചെയ്ത് എഴുതി വയ്ക്കുക. ഓക്കെ, അപ്പോൾ അതായിരുന്നു ഫസ്റ്റ് പോയിന്റ്. ഇനി നെക്സ്റ്റ് എന്താണ്? ഓൾട്ടർനേറ്റീവ്ലി യു ക്യാൻ മേക്ക് എ ലിസ്റ്റ് ഓഫ് കീവേഡ്സ് ഫ്രേസസ് ആൻഡ് ഐഡിയാസ് റിവോൾവിങ് അറൌണ്ട് യുവർ ടോപ്പിക്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം, ടോപ്പിക് റിലേറ്റഡ് ആയ കീവേഡ്സ് ഫ്രേസസ് ഐഡിയാസ് എന്നിവ കണ്ടെത്തിയിട്ട് ഒരു ലിസ്റ്റാക്കി തയ്യാറാക്കി വയ്ക്കുകയും ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ പദസൂര്യനായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു ലിസ്റ്റായിട്ട് അത് ജസ്റ്റ് നോട്ട് ചെയ്ത് വയ്ക്കുകയും ചെയ്യാം. ദെൻ എന്താണ്, സബ് ഡിവൈഡ് യുവർ ടോപ്പിക് ഇൻ ടു മെയിൻ പോയിൻറ്റ്സ് ആൻഡ് ലിസ്റ്റ് കീവേഡ്സ് ഫ്രേസസ് ഐഡിയാസ് അണ്ടർ ഈച്ച് ഓഫ് ദി മെയിൻ പോയിൻറ്റ്സ്. എന്താ പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ടോപ്പിക്കിനെ സബ് ഡിവൈഡ് ചെയ്യുക. എങ്ങനെ, ഓരോരോ മെയിൻ പോയിൻറ്റ്സ് ആക്കി ഡിവൈഡ് ചെയ്ത് വയ്ക്കുക. നമ്മൾ സ്ട്രക്ചർ ഓഫ് ദി എസ് എടുത്ത സമയത്ത് പറഞ്ഞിരുന്നു, നമ്മൾ എസ് എഴുതുമ്പോഴൊക്കെ എന്താണ് ഓരോ പാരഗ്രാഫ്സ് ആക്കിയിട്ടാണ് എഴുതുക. ആ ഓരോ പാരഗ്രാഫ്സിലും ഓരോ മെയിൻ പോയിൻറ്റ്സുകളായിരിക്കും എന്നല്ലേ. അതേപോലെ തന്നെ നമ്മൾ എസ്സേയിൽ എഴുതാനുള്ള ഓരോ മെയിൻ പോയിൻസിനെയും ഡിവൈഡ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഈ ഓരോ മെയിൻ പോയിൻസിൻ്റെ അണ്ടറിലും വരേണ്ട കീവേഡ്സ് എന്തൊക്കെയാണ്, ഫ്രേസസ് എന്തൊക്കെയാണ്, ഐഡിയാസ് എന്തൊക്കെയാണ് എന്നിവ ഡിവൈഡ് ചെയ്ത് വയ്ക്കുക. ഓരോ മെയിൻ പോയിൻസ് ആക്കി ടോപ്പിക്കിനെ ഡിവൈഡ് ചെയ്ത് വയ്ക്കുക. ഈ ഓരോ മെയിൻ പോയിൻസിന് അണ്ടറിലും വരേണ്ട കീവേഡ്സ് ഫ്രേസസ് ഐഡിയാസ് എന്നിവ ഓരോ മെയിൻ പോയിൻസിന് നേരെയും നോട്ട് ചെയ്ത് വയ്ക്കുക. ഇതാണ് അടുത്തൊരു ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ദെൻ വർക്ക് വിത്ത് എ പാർട്ട്നർ ആൻഡ് ലിസ്റ്റ് ഔട്ട് ആസ് മെനി ഐഡിയാസ് ആസ് പോസിബിൾ ഫോർ 5 മിനിറ്റ്സ് ഓൺ എ ടോപ്പിക് ഇൻട്രസ്റ്റിംഗ് ടു യു. ഇനി എന്താ പറയുന്നത്, അല്ലെങ്കിൽ നമുക്കിനി എന്ത് ചെയ്യാം, മറ്റൊരാളുടെ ഹെൽപ്പോടുകൂടി ചെയ്യാം. പരസ്പരം ഡിസ്കഷൻ നടത്തി പോയിൻസുകൾ കണ്ടെത്താം. ഇത്തരത്തിൽ മറ്റൊരു പാർട്ട്ണറുമായി നമ്മൾ ടോപ്പിക് ഡിസ്കഷൻ നടത്തുമ്പോൾ 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഒട്ടേറെ പോയിൻസുകൾ ലഭിക്കുമെന്നാണ് പറയുന്നത്. കാരണം രണ്ടു പേരാകുമ്പോൾ അവർക്ക് വ്യത്യസ്ത ചിന്താഗതികളും ഐഡിയാസും നോളജും ഒക്കെ ആയിരിക്കും ഉണ്ടാകുക. സോ കൂടുതൽ പോയിൻസും ഐഡിയാസും നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഇത്രയും ബ്രെയിൻ സ്റ്റോമിങ് ആക്ടിവിറ്റീസ് ആണ് ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ളത്. ഓക്കെ.